ഹായ് ഫ്രണ്ട്സ്, ട്രാവൽ ഫുഡ് ആൻഡ് ടെക്നിക്കലി നമ്മുടെ ബ്ലോഗിൻ്റെ മറ്റൊരു ചെറിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സേറ ഇവിടെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഈ നമ്മുടെ ഐഫോണിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കുറച്ചൊരു ചേഞ്ചസ് വരുത്താൻ നോക്കുകയാണ് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. എന്തും സെയിം ഒരു ലുക്കും ഗെറ്റപ്പും ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കും കുറേ നാൾ. അപ്പോൾ പിന്നെ കാണുന്നവർക്ക് അതിൽ നന്നായിട്ട് ബോറടിക്കും. അപ്പോൾ അതിനൊരു ചേഞ്ച് നമ്മൾ ട്രൈ ചെയ്യാണ്. അപ്പോൾ ഈ പുതിയ സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുള്ളൂ. ലൈറ്റിംഗ് നമ്മൾ മുന്നേ മുകളിൽ വെച്ചിരുന്ന ലൈറ്റ് നമ്മളിപ്പോൾ സൈഡിൽ കൊണ്ടുവച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോയ്ക്ക് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ്നസ് കൂടി കിട്ടിയ പോലെ ഉണ്ട്. പിന്നെ നൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത് മെയിനായിട്ട്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുന്നത്തെ ഏതിന് മുന്നത്തെ നമ്മുടെ വ്ലോഗ് നമ്മൾ ചെയ്ത് നിർത്തിയത് ഹോണർ 9X പ്രോവിൻ്റെ വ്ലോഗാണ്. ഓക്കെ, അപ്പോൾ ആ വ്ലോഗ് നിങ്ങളെല്ലാവരും കണ്ടുകാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത് ഞാൻ. ഞാനതിൽ സ്റ്റാർട്ടിങ്ങിൽ 3 ഡിവൈസസ് ഞാൻ അൺബോക്സിങ് ചെയ്യുന്ന പറഞ്ഞു. പക്ഷേ അതിനകത്ത് 2.5 മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൽ കൂടുതൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ആ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് 2 ഡിവൈസ് മാത്രമാണ് അതിനകത്ത് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് കൂടാണ്ട് ഇന്ന് 2 ആക്സസറീസ് അൺബോക്സിങ് ആണ്. നിങ്ങൾ നേരത്തെ കണ്ട വ്ളോഗിനകത്ത്, ഇതിന് മുന്നത്തെ വ്ളോഗിനകത്ത് നമുക്ക് ആ ഫോണ് തന്ന സെയിം അൽ ജാസ്മി മൊബൈൽസ് എന്നുള്ള ഷോപ്പ് തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കാം. അവർ തന്നെയാണ് ഈ ആക്സസറി നമുക്ക് അൺബോക്സ് ചെയ്യാൻ തന്നിട്ടുള്ളത്. അപ്പോൾ അത് തന്ന നമ്മുടെ അൽ ജാസ്മി മൊബൈൽസിലത്തെ ഗഫർ ഭായിക്ക് ഒരു ബിഗ് താങ്ക്സ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ഡിവൈസുകളും അൺബോക്സിങ്ങിന് കിട്ടാനും പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സെനാരിയയിൽ നമുക്ക് അത് ഡിവൈസ് തന്ന് നമുക്ക് നമ്മുടെ വ്ളോഗിംഗ് ആയിട്ട് മുന്നോട്ട് പോകാൻ സഹായിച്ച നമ്മുടെ ഗഫൂർ ഭായിക്ക് ഒരു പ്രത്യേക താങ്ക്സ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഡിവൈസ് എന്താ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് റിവ്യൂ ചെയ്യാൻ കിട്ടിയിട്ടുള്ളത് ഇത് ചെറിയ 2 ഐറ്റംസാണ്. ഇത് നമ്മുടെ ഒരു സ്മാർട്ട് പെൻ. ഓക്കെ, നമുക്ക് ഐപാഡും ടാബിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് പെനാണ്. ഓക്കെ, പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു സ്മാർട്ട് കീബോർഡ് കേസ് ഉണ്ടല്ലേ, ഒരു സ്മാർട്ട് കീബോർഡ് കേസ്. അപ്പോൾ ഈ 2 ഐറ്റംസും എങ്ങനെയാണ് നമുക്ക് നോക്കാം. ജസ്റ്റ് ചെറിയ റിവ്യൂ ആണ്, വലിയ വിലയുള്ള സാധനമൊന്നുമല്ല, ചെറിയ വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയുണ്ട്, നമുക്ക് യൂസബിളാണോ ഹെൽപ്ഫുൾ ആണോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒരു ഐപാഡ് ഉണ്ട്, അതിനകത്ത് നമ്മളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് സ്മാർട്ട് കേസ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റില്ല, ചെറിയ ഐപാഡാണ്, മിനിയാണ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഓക്കെ, ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ചെറിയൊരു സ്മാർട്ട് പെന്നാണിത്. ഓക്കെ, ഇത് ബേസിക്കലി നമ്മുടെ USB ചാർജിങ് കേബിൾ ഉണ്ട് അതിൻ്റെ കൂടെ, ഒരു ഫ്രീ ആയിട്ടൊരു USB ചാർജിങ് കേബിൾ. അത് നമുക്ക് വരും ഇവിടെ, ഇതിൻ്റെ പുറകിലാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുക അല്ലേ. അതിൻ്റെ പുറകിലാണ് നമുക്ക് ചാർജ് ചെയ്യാൻ USB ചാർജിങ് കേബിൾ ചെയ്യാൻ പറ്റുക. USB ചാർജിങ് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഓക്കെ, നമുക്ക് ചാർജ് ചെയ്യാം. ചാർജിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇത് അടയ്ക്കാം. അപ്പോൾ ആ പെന്നിൻ്റെ ലുക്ക് കിട്ടും. ഇതാണെന്ന് തോന്നുന്നു സ്വിച്ച് ഓണിലായിട്ട്. അപ്പോൾ എന്താണ് ഈ പെന്നിൻ്റെ സ്പെഷ്യാലിറ്റി? ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് തുറന്ന പെന്ന്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിവിടെ USB വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ പെന്ന്. ഓക്കെ, ഇനി എന്താണ് ഇതിൻ്റെ ഫീച്ചർ? ഇതിനകത്ത് ഇതിൻ്റെ ഇവരുടെ ബ്രാൻഡിൻ്റെ പേര് എന്ന് പറയുന്നത് സൂപ്പർ ഫൈൻ പെൻ, സൂപ്പർ ഫൈൻ നിബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെന്നാണ് ഇതിൻ്റെ പേര്. സൂപ്പർ ഫൈൻ നിബ് എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അത്ര വലിയ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ഒന്നുമില്ല, ഇത് ചെറിയൊരു ആക്സസറിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐപോഡ് ടച്ച്, ഐഫോണ്, ഐപാഡ് മിനി എയർ, ഐപാഡ് പ്രോ, ആൻഡ്രോയിഡ് ഫോൺ, വിൻഡോസ് ഫോണൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഐഫോണിനകത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിന് ഹൈ സെൻസിറ്റിവിറ്റി 1.2 mm നിബാണ് ഇതിൻ്റെ, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള നിബാണ്. ഈ കാണുന്ന നിബ് ഉണ്ടല്ലേ, സ്മോൾ നിബ്, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള നിബാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈസി ചാർജിങ് ആണ്. 8 hours വർക്കിംഗ് ടൈം ഉണ്ട് നമുക്ക്. 8 hours നമുക്ക് പെണ്ണിൻ്റെ ഫങ്ഷനാലിറ്റി നമ്മുടെ ഫോണിനകത്തും വലിയ ഗാഡ്ജറ്റ്സിനകത്തും ഈ എന്താ പറയുക ലാപ്ടോപ്പിനകത്തും റൈറ്റിംഗ് എന്താ പറയുക ടച്ച് എനേബിൾ ലാപ്ടോപ്പിനകത്തും ഐപാഡിനകത്തും ടാബ്ലറ്റ്സിനകത്തും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, വേർഡ് വിത്ത് ആക്റ്റീവ് സെൻസിങ് ടെക്നോളജി, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ബട്ടൺ ഞാൻ ഈ
ടച്ച് വെച്ചിട്ടാണ് ഞാൻ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നമ്മുടെ ഐപാഡിനകത്ത് നമ്മുടെ നോട്ട്സ് ഉണ്ടല്ലോ, നോട്ട്സ് എടുത്തു. ഇനി ഇതിനകത്ത് നമുക്ക് ഇവിടെ നമുക്ക് എഴുതാൻ പറ്റില്ല, നമുക്ക് നോട്ട്സ് ഇവിടെ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യണം. നമുക്ക് ഇവിടെ ഇതിൽ പോയിട്ട് ആ പെന്നിൻ്റെ സിമ്പിൾ ഞെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പെന്നിൻ്റെ ഇത് എനേബിൾ ആവും. നമുക്ക് ഡിഫറെൻറ്റ് പെൻ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ താഴെ നിന്ന് സെലക്ട് ചെയ്യാം ഏത് പെൻ ഓപ്ഷൻസ് വേണമെന്നുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ പെൻ ഓപ്ഷൻസ്, ഈ റെഡ് പെൻ ഓപ്ഷൻ നമ്മൾ കൊടുക്കണു, അതിന് നമ്മൾ എഴുതണം. സോറി, സ്വിച്ച് ഓഫ് ചെയ്തു, സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തു, ഇത് നമ്മൾ എഴുതണം. ട്രാവൽ ഫുഡ് ടെക്നിക്കൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ എഴുതുന്ന ഫങ്ഷൻസിന് നമുക്ക് ഇപ്പം എന്നെ യൂസ് ചെയ്യാം. ഇതാണ് ഒരു സംഭവം. നമുക്കിപ്പോൾ പടം വരയ്ക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് ഈ പെൻ വെച്ചിട്ട് നമുക്ക് പടം വരയ്ക്കാം. അല്ല, ഇലക്ട്രോണിക് ഡ്രോയിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ വേറെ ഇത് ചെയ്യാം. നമുക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ നമുക്ക് എറേസ് ചെയ്തിട്ട് നമുക്ക് എറേസ് ചെയ്യാം. നമ്മുടെ കൈകൊണ്ട് ചെയ്യുന്ന ഫങ്ഷൻസാണ് ഇത്. ഇലക്ട്രോണിക് ഡിറ്റക്ഷനുള്ള പെണ്ണായ കാരണം നമുക്ക് ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ നമുക്ക് വേറെ ഇത് ഇതുപോലെ ഇതുപോലെ ടച്ചിന് ഇതുണ്ട്, ഈ കൈകൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ഇതുണ്ട്, ഇത് ഇങ്ങനെ കൈകൊണ്ട് ചെയ്യാം. പക്ഷെ നമുക്കത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അല്ലാതെ അത്രയും നമുക്കിപ്പോൾ ഡ്രോയിങ് ഒക്കെ ചെയ്യുമ്പോൾ അത്ര രസകരമായിട്ട് പറ്റില്ല. ഈ പെണ്ണോട് ചെയ്യുന്നതൊക്കെ രസകരമായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് പെന്നിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേറെ കണ്ട കളേഴ്സൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഡ്രോയിങ് ഒക്കെ അങ്ങനെയുള്ള നോട്ട്സിനകത്തൊക്കെ ചെയ്യണം. അതുപോലെ എന്തെങ്കിലും ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് പെന്ന് യൂസ്ഫുൾ ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു യൂസ്. പിന്നെ ഇതുകൊണ്ട് കളേഴ്സൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു യൂസ്. ഓക്കെ, പിന്നെ നമുക്ക് വേറെ എന്താണ് നമുക്ക് ഈ പെന്നിന് യൂസ് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഇത് ഓണാണ്. ഓണാകുമ്പോൾ ഇത് വർക്ക് ചെയ്യും, കണ്ടില്ലേ, നമ്മുടെ സ്ക്രീൻ വർക്ക് ചെയ്യും. ഇത് ഓഫ് ചെയ്യുമ്പോൾ ഇത് വർക്ക് ചെയ്യത്തില്ല, കണ്ടാ, സ്ക്രീൻ വർക്ക് ചെയ്യില്ല. ഓക്കെ, ഇത് ഓണാകുമ്പോൾ നമ്മുടെ കൈകൊണ്ട് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ സ്ക്രീൻ വർക്കാവും, കണ്ടില്ലേ. നമുക്ക് അതേ കൈകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണോ നമ്മുടെ ഇത് ഡിവൈസ് അതുപോലെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് USB ചാർജിങ്ങിൻ്റെ ഈ സംഭവം. ഇത് ഒരു കാണിച്ചുതരാം, ഇതൊരു മാഗ്നറ്റിക് സംഭവമാണ്. ഇതിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ മാഗ്നറ്റിക്കലി കണക്റ്റ് ആവും, നല്ല സംഭവമല്ലേ. അതായത് നമുക്ക് പരിപാടി ആവശ്യം കഴിഞ്ഞിട്ട് നമ്മളിത് ഇതാക്കുകയാണെങ്കിൽ മാഗ്നറ്റിക്കലി നമ്മുടെ ഡിവൈസ് ഇങ്ങനെ കണക്റ്റ് ആവും നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു നല്ലൊരു ഫീച്ചറാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് ഇതേ നമുക്കിവിടെ എഡിറ്റിങ്ങിന് പോയിട്ട് നമുക്കിതേ ഇവിടെ ഇതിട്ട് സെലക്ട് ചെയ്യാം. ഇത് നമുക്കിത് ഇങ്ങനത്തെ നല്ല കലാകാരന്മാർക്ക് പെന്ന് വെച്ചിട്ട് ഈ ടാബിനകത്തൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് കളർ ചേഞ്ച് ചെയ്തിട്ടും എല്ലാം ചേഞ്ച് ചെയ്തിട്ടും നമുക്ക് വരയ്ക്കാം, പടം വരയ്ക്കാം. പടം വരയ്ക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് നമുക്ക് പടം വരയ്ക്കാം. റബ്ബറായിട്ട് നമുക്കിത് ആക്ട് ചെയ്യും. നമ്മൾ ഒറിജിനൽ ആപ്പിൾ പെൻ ഒരു 200+ 300+ ദിറംസ്, ഒരു $100 മുകളിൽ, ഒരു $300-400 ദിറംസിൻ്റെ അടുത്തൊക്കെ വരും. പക്ഷേ ഇതിന് ഇവരുടെ കമ്പനി ഇവരുടെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 231 ദിറംസാണ്. പക്ഷേ അത് നോക്കണ്ട, അവർ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു 175-180 ആ റേഞ്ചാണ്. പക്ഷേ നിങ്ങൾ നമ്മുടെ ട്രാവൽ ഫുഡ് ആൻഡ് ടെക്നിക്കലിൻ്റെ കസ്റ്റമറിനൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും. നമുക്ക് പരിചയമുള്ള ഷോപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. ആപ്പിൾ കലാകാരന്മാർക്ക് ഇതൊരു ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഒരിക്കലും ആപ്പിൾ പെൻസിലിൻ്റെ അത്ര കിട്ടുന്ന പ്രഷർ സെൻസിറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ലിമിറ്റഡ് ആണ്. പക്ഷേ എന്നാൽ കൂടിയും വലിയൊരു ബജറ്റില്ലാത്ത ആൾക്കാർക്ക് ഒരു പെൻസിൽ വരയ്ക്കണം, വരയ്ക്കാനുള്ള പെൻസിലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജാണ്. ഓക്കെ, അപ്പോൾ ചെറിയൊരു സാധനമാണ്, നിങ്ങൾക്ക് ഫർദർ ഡിസ്കൗണ്ട്സൊക്കെ കിട്ടും. 170-180 ദിറംസിൻ്റെ അടുത്തേക്കാണ് അവർ റീറ്റെയിലിംഗ് പ്രൈസ്. അവരുടെ ഫർദർ ഡിസ്കൗണ്ട്സൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ ഇത് ഒരു കുഞ്ഞ ഡിവൈസ്. ഓക്കെ, ഇനി അടുത്ത ഡിവൈസ് എന്താ, ഡിവൈസ് എന്താ നമുക്ക് നോക്കാം. ഇനി അടുത്ത ഡിവൈസ് എന്ന് പറയുന്നത് ഒരു സ്മാർട്ട് കീബോർഡ് കേസാണ്. ചെറിയ ചെറിയ സംഭവങ്ങളാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല. സ്മാർട്ട് കീബോർഡ് കേസാണ്. ഓക്കെ, ഇത് ബേസിക്കലി ഐപാഡ് പ്രോന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കേസാണ്. നിങ്ങൾ വിചാരിക്കും സാധാ കവറാണെന്ന്, പക്ഷേ ഇത് സാധാ കവറിലെ ഒരു അഡാർ ആയിട്ടാണ്. വലിയ ബ്രാൻഡഡ് സംഭവമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇത് ജസ്റ്റ് ഒരു ഉണ്ടാ
ഇതൊരു ചെറിയ കീബോർഡും പിന്നെ ഐപാഡ് പ്രോൻ്റെ ഒരു കവറുണ്ട്, ഒരു ഒരു കവറുണ്ട്. ഇത് കണ്ടില്ലേ, ഐപാഡ് പ്രോൻ്റെ ഒരു കവറ്, ഐപാഡ് പ്രോനെ പറ്റിയൊരു നല്ല അടിപൊളി കവറ് വിത്ത് ഒരു കീബോർഡ് കേസാണ് ഇതുള്ളത്. ഇതാ ഇതാണ് കീബോർഡ്. ഓക്കെ, ഇതൊരു ബ്ലൂടൂത്ത് കീബോർഡാണ്. ഇത് പവർ ഓൺ ഓഫ് ഫങ്ഷനൊക്കെ ഉള്ളതാണ്. അതെങ്ങനെയാണ് നമുക്ക് കാണാം. ഇതേ ഞാനിവിടെ ഓൺ ഓഫ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തു. ഇവിടെ ഓൺ ഓഫ് എന്നുള്ള ബട്ടൺ ഞാൻ പ്രസ് ചെയ്തു, പിന്നെ കണക്ട് എന്നുള്ള പ്രസ് ചെയ്തു. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ നമുക്ക് ഇതിനകത്ത് ബ്ലൂടൂത്ത് കീബോർഡ് വന്നു. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കീബോർഡ് കണക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ബ്ലൂടൂത്ത് കീബോർഡ് നമ്മുടെ കണക്റ്റഡ് ആണ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് വല്ല ഡ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമ്മുടെ ഇമെയിൽസ് ഇമെയിൽ എടുത്തു, അതിനകത്ത് നമ്മൾ ന്യൂ കമ്പോസിങ് ന്യൂ മെസ്സേജ് കമ്പോസിങ് എടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനകത്തൊന്ന് ഇത് അതിനകത്തൊന്ന് അടിച്ച് നോക്കുകയാണ്. ഇതാ ഇത് നമ്മളിവിടെ താഴെയാണ് എൻ്റർ പ്രസ് ചെയ്യണത്. എൻ്റർ പ്രസ് ചെയ്യുമ്പോൾ വേണ്ട വർക്ക് ചെയ്യണണ്ട. നമുക്ക് ഇതൊന്ന് ടൈപ്പ് ചെയ്തൊന്ന് നോക്കി നോക്കാം. ഇതേ നമ്മളിവിടെ ഹായ് ഉണ്ടാ ടൈപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞാ ദിസ് സോറി സ്പെല്ലിങ് തെറ്റിപ്പോയി ദിസ് ഈസ് ടി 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 എഫ് ടി എൻ ഉണ്ടാ നമ്മുടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് അപ്പോൾ തന്നെ അവിടെ എഴുതും ഉണ്ടാ. അപ്പോൾ നല്ലൊരു എന്താ പറയുക സൗകര്യമുള്ള നമുക്ക് ടൈപ്പിങ്ങിനൊക്കെ ചെറിയ ടാബാണെങ്കിലും ചെറിയ ഐപാഡാണെങ്കിലും നമുക്ക് ടൈപ്പിങ്ങിനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന നമുക്കൊരു ഇപ്പോൾ ഇത് കണക്റ്റഡ് അല്ല, ഇത് വയർഡായിട്ട് ഇത് കണക്റ്റഡ് അല്ല, ഇത് ബ്ലൂടൂത്ത് വഴി കണക്റ്റഡ് ആണ്. നമുക്ക് കണ്ടില്ലേ ടൈപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ സാധനമാണ്. ഇത് ഐപാഡ് പ്രോയ്ക്ക് സെറ്റാവണ പോലത്തെ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. ഇതിന് അവർ പറയുന്ന പ്രൈസ് 150 dirhams ആണ്. അത് നിങ്ങൾ അവിടെ പിന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ അതിൻ്റെ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ തരും. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം ബേസിക്കലി ഐപാഡ് ഇത് ഐപാഡ് പ്രോയ്ക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഡിവൈസാണ്. ഇത് പിന്നെ മറ്റേത് ഐപാഡ് ഐഫോൺ ഐപാഡ് എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം, മറ്റേ പെൻസിൽ. ഓക്കെ, അത് അതിൻ്റെ പേര് പറയുന്നത് ആക്റ്റീവ് സ്റ്റൈലസ് പെൻ, ആക്റ്റീവ് സ്റ്റൈലസ് പെൻ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അത് സൂപ്പർ ഫൈൻ നിബ് ആക്റ്റീവ് സ്റ്റൈലസ് പെൻ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, യൂസർ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ യൂസർ മാനുവൽസൊക്കെ അവർ തന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് സെറ്റിങ്സ്, ഇതിനകത്ത് എന്തൊക്കെയാണ് അതിൻ്റെ സൗകര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് അതിനകത്ത് അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുള്ളത് സ്റ്റാൻഡ് ബൈ ടൈം 100 days വരയ്ക്ക് സ്റ്റാൻഡ് ബൈ ടൈം ഉണ്ട് ഇതിനകത്ത്. പിന്നെ 10 meters വരയ്ക്ക്, അതായത് ബ്ലൂടൂത്തിൻ്റെ നോർമൽ ഓപ്പറേറ്റിംഗ് ഡിസ്റ്റൻസ് ആണ്. പിന്നെ ബ്ലൂടൂത്ത് 3.0 ആണ്. ഓക്കെ, പിന്നെ ബാറ്ററി കപ്പാസിറ്റി 200 mAh. അൺഇൻട്രപ്റ്റഡ് വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് 100 hours, അതായത് 100 മണിക്കൂർ, ഏകദേശം ഒരു 4 ദിവസത്തോളം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ബാറ്ററി ലൈഫ് 3 years ഉണ്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്തൊരു ഡിവൈസാണ് അത്. പിന്നെ അതിൻ്റെ ചാർജിങ് ഇൻഡിക്കേറ്റേഴ്സ് അതിൻ്റെ ബട്ടൺസ് ബാക്കിയുള്ള കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ അതിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിൽ ചൈനീസും ഒരു സൈഡിൽ ഇംഗ്ലീഷ് എഴുതിയിട്ടുള്ളൊരു സംഭവമാണ്. വലിയ കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിനകത്ത് ചാർജിങ് ടൈം പറയേണ്ടത് 3 മുതൽ 4 മണിക്കൂറാണ്. ഓക്കെ, പിന്നെ ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചർ 20 to 55 degrees. ഓക്കെ, 10 meters ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2200 mAh ബാറ്ററി. ഓക്കെ, പിന്നെ മാഗ്നറ്റിക് കീ റിമൂവബിൾ കീബോർഡ്. ഓക്കെ, പിന്നെ ഫ്രണ്ട് ആൻഡ് റിയർ ഫേസിങ് ക്യാമറ ഹോൾ, അതൊക്കെ ഇതിനകത്തുണ്ട്. ഇതാണ് നമ്മുടെ ആ ഡിവൈസ്. ഓക്കെ, സ്മാർട്ട് ഇതാണ് നമ്മുടെ ആ ഡിവൈസ് സ്മാർട്ട് കീബോർഡ് കേസ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഐപാഡ് എയർ 2, ഐപാഡ് പ്രോ 9.7, ഐപാഡ് 9.7 അതിനൊക്കെ യൂസ് ചെയ്യും. 9.7 ഐപാഡ് എയറും ഐപാഡ് പ്രോയ്ക്കും പറ്റുന്നൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ രണ്ട് ഡിവൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രണ്ട് ഡിവൈസ്. ഒന്ന് നമ്മുടെ സ്മാർട്ട് കീബോർഡ് കേസും പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ ഈ സ്റ്റൈലസ് പെന്നും. ഓക്കെ, ആക്റ്റീവ് സ്റ്റൈലസ് പെന്നും. അപ്പോൾ ഈ രണ്ട് ഡിവൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സ്മാർട്ട് കീബോർഡ് കേസിൻ്റെ കൂടെ ചെറിയ ചാർജിങ് കേബിളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വലിയ സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ ഇത് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇനി നമുക്ക് വേറെ പുതിയ ഡിവൈസുകളൊക്കെ നമുക്ക് റിവ്യൂ ചെയ്യാൻ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ വേണ്ടവർ പുതിയ ഫോണും യൂസ്ഡ് ഫോണും അല്ലെങ്കിൽ ഫോൺ ആക്സസറീസും എല്ലാം വേണ്ടവർ തീർച്ചയായിട്ടും അൽജാസ്മി മൊബൈൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ മാത്രം എടുക്കുക.
നല്ല ഡിസ്കൗണ്ട്സും നല്ല ഫോൺസും ഇതൊക്കെയാണ് യൂസ്ഡ് ഐറ്റംസൊക്കെ കുറേ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ വാച്ച് ഇതൊക്കെ നല്ല റേറ്റ് കുറവിന് തരും. ഐഫോൺസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണ് നമ്മൾ റിവ്യൂ ചെയ്യണതും റെക്കമെൻഡ് ചെയ്യണതും. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ, ഞാൻ അതിൻ്റെ റിവ്യൂൻ്റെ പ്ലസ് പോയിൻറ്സും അതിൻ്റെ മൈനസ് പോയിൻറ്സും പറയും. അതിൽ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ഈ പെന്നിൻ്റെ മൈനസ് പോയിൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഐഫോൺ നമ്മളെ പെൻസില്, അപ്പോൾ ആപ്പിൾ പെൻസിലിനകത്ത് നമുക്ക് പ്രഷർ ടെൻ സെൻസിറ്റീവ് ആണ്. ഒരു 400-500 dirhams നമുക്ക് ചിലവഴിക്കണം. ഇതേപോലെ 100-150 dirhams നമുക്ക് നമ്മുടെ പടം വരയ്ക്കാന്നുള്ള ആക്ടിവിറ്റി നമുക്ക് ഇതിനകത്ത് നടക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ നെഗറ്റീവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ ആപ്പിൾ പെൻസിൽ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് 400-500 dirhams കൊടുത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രഷർ സെൻസിറ്റീവും അതിൻ്റെ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് വരയ്ക്കുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാം. ഇത് അതിനകത്തൊന്നും പറ്റില്ല. പക്ഷേ ഇത് 100-150 rupees, 180 rupees കൊടുത്ത് നിങ്ങൾക്ക് സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് ഉണ്ട് തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നില്ല അത്രയും ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റാണ് ഇതെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് വാങ്ങിക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക്, എന്നാൽ അതിനോട് ഈക്വലൻ്റ് ആയിട്ട് യൂസ് വേണ്ട ആൾക്കാർക്ക് ഇത് വാങ്ങിക്കാം. ഓക്കെ, ഇതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി അതൊക്കെ നിങ്ങളവിടെ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇത് ഇപ്പോൾ നിങ്ങളൊരു ബ്രാൻഡ് ബെൽക്കിൻ്റെ അല്ലെങ്കിൽ എവിടുന്നേലും നിങ്ങൾക്ക് ഇങ്ങനത്തെ കേസ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 300-400 rupees കൊടുക്കണം. ഇതാകുമ്പോൾ 100 rupees നിങ്ങൾക്ക് സാധനം കിട്ടും. അപ്പോൾ ആ വിലയ്ക്കുള്ള ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? പക്ഷേ അതിന് നിങ്ങൾക്ക് ഒറിജിനൽസിന് ഓൾട്ടർനേറ്റീവ്, അതായത് ഇതുപോലത്തെ വേറെ ബ്രാൻഡിലുള്ള വില കൂടിയ ബ്രാൻഡിൻ്റെ ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ എന്ത് സാധനം ഞാൻ റെക്കമെൻഡ് ചെയ്തെന്ന് വെച്ച് നിങ്ങൾ പോയി വാങ്ങിക്കരുത്. നിങ്ങൾ നോക്കുക, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് ഉണ്ട്, നിങ്ങൾ വാങ്ങിച്ച ഐറ്റംസ് നല്ല രീതിയിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സജഷൻ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിപ്പോൾ ഈ കൊറോണ കാലമൊക്കെ കാരണം നമുക്ക് ഡിവൈസസ് ഒന്നും കിട്ടാല്ലേ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ബന്ദാണ്, എല്ലായിടത്തും സ്റ്റോപ്ഡ് ആണ്. പിന്നെ ഇത് നമുക്ക് ഇവർ നമ്മൾ പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മൾ എത്തിച്ച അവരെത്തിച്ചെന്നാണ്. നമ്മൾ വീട്ടിലൊന്നും പുറത്തോട്ടൊന്നും പോകുന്നില്ല, അവർ തന്നെ നമുക്ക് ഐറ്റംസൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുതിയ ടെക്നോളജീസിനെ കുറിച്ചിട്ടും ഇങ്ങനെ എന്താ പറയുക, ടെക് റിലേറ്റഡും നമുക്ക് ഫുഡ് റിലേറ്റഡും അതുപോലെ നമുക്ക് ഇൻഫോർമേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് ഇനി വേറൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ദിസ് ഇസ് മീ നിഖിൽ കുര്യൻ സൈനിങ് ഓഫ് വിത്ത് ക്യാമറ ഗേൾ സേറ. ഓക്കെ, ഇത് നമുക്ക് ക്യാമറയൊക്കെ നമുക്ക് ഇന്ന് കുറേ ഹെൽപ്പ് ചെയ്തൊന്ന് സേറെയാണ്, കാരണം ഇങ്ങനെ അൺബോക്സിങ് നമ്മുടെ സ്റ്റാൻഡൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്തൊന്ന് സേറെയാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ ഷേക്ക് ആണ് വീഡിയോസിനകത്ത്. നമ്മൾ അടുത്ത വീഡിയോസ് നമ്മൾ പുതിയ സ്റ്റാൻഡും ട്രൈപ്പോഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോസ് അതിൽ വെച്ച് നമുക്ക് ഇതിലും കിടലായിട്ട് നമ്മൾ ചെയ്യാമെന്ന് ഉറപ്പുവരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് റെക്കമെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദിസ് ഇസ് മീസ് നിഖിൽ കുര്യൻ സൈനിങ് ഔട്ട് ഫ്രം മൈ ചാനൽ ട്രാവൽ ഫുഡ് ആൻഡ് ടെക്നിക്കൽ വിത്ത് ക്യാമറ ഗേൾ സാറ ലിസ്ബസ് നിഖിൽ. ഓക്കെ, സീ യു, ഗുഡ് ബൈ.